ഒരിക്കൽ രാജാവ് തൻ്റെ പ്രജകളുടെ മനോഭാവം അറിയുന്നതിനായി ഒരു ചെറിയ പരീക്ഷണം നടത്തി. പ്രധാന നിരത്തിൻ്റെ നടുവിലായി ഒരു വലിയ പാറക്കഷ്ണം കൊണ്ടിടിപ്പിച്ചു. ആ വഴി കടന്നുപോകുന്നവരുടെ പ്രതികരണം അറിയാൻ കുറ്റിച്ചെടികൾക്ക് പിറകിലായി രാജാവ് മറഞ്ഞിരുന്നു. ആരെങ്കിലും ആ കല്ലെടുത്ത് മാറ്റുമോ എന്നറിയാനാണ് അദ്ദേഹം കാത്തിരുന്നത്. ഒരുപാട് പേർ ആ വഴി കടന്നുപോയി. കച്ചവടക്കാർ, പടയാളികൾ, സാധാരണക്കാർ, മിക്കവരും ആ കല്ലിനെക്കുറിച്ച് പരാതിപ്പെട്ടാണ് കടന്നുപോയത്. ആരാണിതിവിടെ കൊണ്ടിട്ടത്? ആർക്കെങ്കിലും ഇതൊന്ന് എടുത്തു മാറ്റിക്കൂടെ? അങ്ങനെ പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ആരും തന്നെ ആ കല്ല് വഴിയിൽ നിന്നും മാറ്റുന്നതിനായി ശ്രമിക്കുക കൂടി ചെയ്തില്ല. ഏറെ നേരം കഴിഞ്ഞപ്പോൾ തൻ്റെ കൃഷിയിടത്തിലെ വിളകൾ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്ന ഒരു കൃഷിക്കാരൻ ആ വഴി വന്നു. ആ വലിയ പാറക്കഷ്ണം വഴിയിൽ കിടക്കുന്നത് കണ്ട് കൃഷിക്കാരൻ തലയിലെ കുട്ട താഴെ ഇറക്കി വെച്ച് ആ കല്ല് തള്ളി മാറ്റാൻ ശ്രമിച്ചു. കുറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ആ കല്ല് വഴിയിൽ നിന്നും തള്ളി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. കല്ല് മാറ്റി കഴിഞ്ഞപ്പോഴാണ് അതിനടിയിൽ കിടന്നിരുന്നൊരു ചെറിയ തുണിസഞ്ചി കർഷകന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം അത് തുറന്നു നോക്കി. ഏതാനും സ്വർണ നാണയങ്ങളായിരുന്നു അതിൽ. കൂടെ ഒരു കുറിപ്പും. കല്ല് മാറ്റുന്നയാൾക്കുള്ള രാജാവിൻ്റെ പാരിതോഷികമാണ് ഈ സ്വർണ നാണയങ്ങൾ. ജീവിതം ഇങ്ങനെയാണ്, ഓരോ പ്രതിബന്ധവും ഓരോ അവസരമാണ്. നമ്മുടെ കഴിവുകളെയും ശക്തികളെയും പുറത്തു കൊണ്ടുവരാനും വളർത്താനുമുള്ള അവസരങ്ങൾ. എന്നാൽ അലസന്മാർ പ്രതിബന്ധങ്ങളെ കുറ്റപ്പെടുത്തിയും പരാതി പറഞ്ഞും നിഷ്ക്രിയരായിരിക്കും. ചിലരാകട്ടെ പ്രതിബന്ധങ്ങളെ മറികടക്കാൻ പുതിയ വഴികൾ കണ്ടെത്തും, സ്വയം മെച്ചപ്പെടാനും വളരാനുമുള്ള പുതിയ വഴി.